നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നോക്കുന്നത് സൊസൈറ്റി ഫോർ അപ്ലൈഡ് മൈക്രോവേവ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ചിൻ്റെ ലേറ്റസ്റ്റ് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് IIT ക്യാമ്പസ് പോവായ് മുംബൈയിലാണ്. ഇപ്പോൾ വിളിച്ചിട്ടുള്ള പോസ്റ്റ് LDC ക്ലർക്ക് 5 വേക്കൻസിയാണുള്ളത്. അതിൽ 2 UR, 1 SC, 1 OBC, 1 EWS. ഇതിൻ്റെ സാലറി 19,900 ആണ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനു വേണ്ടിയ ക്വാളിഫിക്കേഷൻ 12ാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ ടൈപ്പിംഗ് സ്പീഡ് 35 വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ 30 വേർഡ്സ് പെർ മിനിറ്റ് ഹിന്ദിയിലും അറിഞ്ഞിരിക്കണം. അടുത്തത് ഡ്രൈവർ, 1 വേക്കൻസിയാണുള്ളത്. അത് എക്സ് സർവീസ്മെന് റിസർവ്ഡ് ആണ്. അടുത്തത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, 1 വേക്കൻസിയാണുള്ളത്. അത് OBCക്ക് റിസർവ്ഡ് ആണ്. ഇതിൻ്റെ പേ സ്കെയിൽ 18,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് 25 വയസ്സിൽ താഴെ ആയിരിക്കണം. ഇതിലേക്കുള്ള അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അതിനുവേണ്ടി www.sameer.gov.in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. മാർച്ച് 2 വരെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ അനുവദിച്ചിട്ടുള്ള ടൈം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുക്കുക. അതോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെച്ച് അറ്റസ്റ്റ് ചെയ്ത് ഈ പറഞ്ഞിട്ടുള്ള അഡ്രസ്സ്, അതായത് ടു രജിസ്ട്രാർ സൊസൈറ്റി ഫോർ അപ്ലൈഡ് മൈക്രോവേവ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച്, സമീർ, IIT ക്യാമ്പസ് പോവായ്, മുംബൈ 400076 എന്ന അഡ്രസ്സിൽ മാർച്ച് 17 മുമ്പ് തന്നെ അവിടെ എൻവലപ്പായിട്ട് എത്തേണ്ടതാണ്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്കുള്ള ഫീസ് SC/ST, പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റീസ്, എക്സ് സർവീസ്മെൻ എന്നിവർക്ക് 25 രൂപയും അതർ കാൻഡിഡേറ്റ്സിന് 100 രൂപയുമാണ് പറഞ്ഞിട്ടുള്ളത്. ഫീസ് അടയ്ക്കേണ്ടത് NEFT വഴിയാണ്. ബെനിഫിഷ്യറി നെയിം സൊസൈറ്റി ഫോർ അപ്ലൈഡ് മൈക്രോവേവ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച്, ബാങ്ക് നെയിം കാനറ ബാങ്ക്, IIT പോവായ്, മുംബൈ 400076, അക്കൗണ്ട് നമ്പർ 272410108689, അക്കൗണ്ട് ടൈപ്പ് സേവിങ്സ്, IFS കോഡ് CNRB 0002724.